ഗൈസ് ഞാനിപ്പോൾ ആട്ടീരിയിലാണ്. അതായത് കോട്ടക്കൽ ആട്ടീരി എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഇവിടെ ഇന്നലെ രാത്രി ഒന്നും പെയ്ത മഴൻ്റെ എഫക്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. ഇന്നലെ ഒരു ദിവസത്തെ മഴൻ്റെ ഇതിൽ തന്നെ എത്രത്തോളം വെള്ളം കൂടിയിരിക്കണമെന്ന് കണ്ടില്ലേ. ഇതിപ്പോൾ ഈ പ്രദേശത്ത് കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ ഫുള്ളായിട്ട് അവിടെ ആ മുകളിലുള്ള വീട് വരയ്ക്കും വെള്ളം കൂടിയിരുന്നു. അപ്പോൾ ഈ സൈഡ് കെട്ടാതെ തോടിനോടുള്ളതാണ്. സൈഡ് കെട്ടിക്കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ നടന്നിട്ടൊന്നുമില്ല. അധികാരം ഒന്ന് കണ്ണ് തുറക്കുന്നത് നല്ലതാണ്. കണ്ടില്ല, അപ്പോൾ ഈ വീട് നിൽക്കുന്നത് ഈ തോടിനോട് ചേർത്താണ്. അപ്പോൾ ഇതിൻ്റെ ഈ സൈഡൊക്കെ നമുക്ക് കാണാം, ഒക്കെ ഉള്ളിലോട്ട് ഇടിഞ്ഞു പോകുന്നുണ്ട് തോട് ചുറ്റിന്. അപ്പോൾ ഒരു ശക്തമായ രണ്ട് മഴയും കൂടിയും പെയ്ത് കഴിഞ്ഞാൽ ഈ ഭാഗത്തുനിന്ന് ഈ മണ്ണൊക്കെ ഇടിഞ്ഞു പോയി വീട് ഭയങ്കര ഡേഞ്ചർ സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്താ സംഭവിക്കുകയെന്നൊന്നും പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, ഇന്നലത്തെ വെള്ളത്തിൻ്റെതാണ്. ഈ വെള്ളത്തിന് നല്ല കുത്തൊഴുക്കുണ്ട്. കാരണം ഈ ഒലിവുള്ളത് കൊണ്ട് ഈ സൈഡിലുള്ള മണ്ണുകളൊക്കെ അരിച്ചുകൊണ്ട് പോകും. അപ്പോൾ സൈഡ് കെട്ടിക്കൊടുക്കാൻ പാസ്സായിക്കണമെന്നാണ് ഇവർ പറയുന്നത്. എന്താ അറിയില്ല. പക്ഷേ ഇതുവരെ അതൊന്നും അധികാരികളൊന്നും ഒന്ന് കണ്ടൊന്ന് ശരിയാക്കിയെടുക്കണം. നിങ്ങൾ കാണില്ലേ എന്താ അവസ്ഥ. ഈ സൈഡിൽ ഇപ്പോൾ അവിടെ ആദ്യം ഉണ്ടായിരുന്നതാണ്. അവിടെ ഇങ്ങനെ ഇത് കെട്ടിച്ചത് ഒക്കെ ഇടിഞ്ഞു പോയി, ഉള്ളിലോട്ട് കയറിപ്പിക്കുന്നു. അപ്പോൾ വീടിൻ്റെ പിൻഭാഗം മൊത്തത്തിൽ ഇല്ലാണ്ടായി എന്ന് പറയാം. അപ്പോൾ ഇനിയിപ്പോൾ ഒരു 2 മഴയും കൂടിയും പെയ്താൽ എന്താ സംഭവിക്കുക എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. ഇത് ഇവിടുത്തെ അധികാരികളൊക്കെ ഒന്ന് അറിയുന്നത് വരെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഇന്നലെ ഒരാൾ ജസ്റ്റ് ഒന്ന് ചവിട്ടിയിട്ടുള്ളൂ, അപ്പോഴേക്കും താന്നു പോവുകയാണ്. അപ്പോൾ എന്ത് വിശ്വാസത്തിലാണ് ജനങ്ങൾ ഇവിടെ നിൽക്കുക എന്നുള്ളതറിയില്ല. ഇപ്പോൾ മഴ വന്നു കഴിഞ്ഞാൽ എന്താവുമെന്നറിയില്ല. കോട്ടക്കലിൽ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. കാരണം ഇത് നമ്മൾ കെയർലെസ്സായി വിട്ട് കഴിഞ്ഞാൽ ഒരു വലിയൊരു അപകടത്തിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. ആ സൈഡൊന്ന് കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ ഈ പ്രദേശത്ത് കാണുന്ന വീടുകൾക്കൊക്കെ ഇതൊരു ആശ്വാസമാകും.